അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഫയൽസ് ആണ്. അപ്പോൾ ഫയൽസ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്ലസ് ആയിട്ട്, അതായത് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന മെറ്റാലിക് പാർട്ടുകളെ റിമൂവ് ചെയ്ത് നമ്മുടെ വർക്ക് പീസുകളെ ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഫയൽസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ തന്നെ ഫയൽസിന് തന്നെ 5 കാറ്റഗറീസ് ഉള്ള ഫയലുകളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഫയൽ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്രേഡ് സ്റ്റീലാണ്. സാധാരണയായിട്ട് ഫയൽസുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്രേഡ് സ്റ്റീൽ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് മെയിനായിട്ട് ഫയൽ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. 5 തരത്തിൽ നമ്മൾ ഫയൽസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരുകളാണ് ഫ്ലാറ്റ് ഫയൽസ്, അതുപോലെ തന്നെ സ്ക്വയർ ഫയല്, റൗണ്ട് ഫയല്, ഹാഫ് റൗണ്ട് ഫയല്, അതുപോലെ തന്നെ ട്രയാങ്കുലർ ഫയൽ എന്ന് പറഞ്ഞ് 5 രീതിയിൽ നമ്മൾ ഫയൽസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ഫയൽസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇനി അടുത്ത് മെയിനായിട്ട് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഫയലായിട്ടുള്ള ഫ്ലാറ്റ് ഫയലിനെ കുറിച്ചാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് ഫയലിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. ഈ ചിത്രം ഫ്ലാറ്റ് ഫയലിൻ്റെ ഫിഗറിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇതിന് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഈ ഫയൽസ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഫ്ലാറ്റ് ഫയൽസ് എന്ന് പറയുന്നത്. എല്ലാ ഫയലെടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ മുകളിൽ നിന്ന് താഴേക്ക് സ്ലാൻഡ് ചെയ്ത് കുറച്ച് ടീത്തുകൾ കാണും. അതാണ് ഇവിടെ കാണുന്നതാണ് ഇതിൻ്റെ ടീത്തുകൾ എന്ന് പറയുന്നത്. ഈ ടീത്ത് പോലത്തെ സ്ട്രക്ചർ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ്, അതായത് ഈ ഫയലിൻ്റെ ഷേപ്പിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിനെ ഫ്ലാറ്റ് ഫയൽ എന്ന് പറഞ്ഞ പേര് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാ ജനറൽ ഡ്യൂട്ടി വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാറ്റ് ഫയൽ മെയിനായിട്ട് യൂസ് ചെയ്യും. ജനറൽ ഡ്യൂട്ടി പർപ്പസസിന് വേണ്ടിയിട്ടാണ് ഫ്ലാറ്റ് ഫയൽസ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്ലാറ്റ് ഫയലിൻ്റെ ഫിഗർ. ഇത്രയും കാര്യങ്ങളാണ് ഫ്ലാറ്റ് ഫയലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത് നേരെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫയൽസിൻ്റെ തൊട്ടാണ്. സ്ക്വയർ ഫയൽസ്, ഇപ്പോൾ സ്ക്വയർ ഫയൽസ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ കർവുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ റെക്റ്റാങ്കുലറോ സ്ക്വയറോ ആയിട്ടുള്ള ഹോളുകൾ ക്രിയേറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ഹോളുകൾ ക്രിയേറ്റ് ചെയ്ത ഹോളുകളിൽ എൻലാർജ് ചെയ്യുക എന്നീ പർപ്പസുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ സ്ക്വയർ ഫയൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്വയർ ഫയൽസിൻ്റെ ഒരു ഫിഗർ ആണിതാ ഇവിടെ നമ്മൾ അടുത്ത് കൊടുക്കാൻ പോകുന്നത്. സ്ക്വയർ ഫയൽസിൻ്റെ ഫിഗർ ഇപ്പം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ സ്ക്വയർ ഫയലിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. ഇതാണ് സ്ക്വയർ ഫയൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചർ മൊത്തത്തിൽ സ്ക്വയർ ആയിട്ട്, അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എൻഡ് എൻഡിങ് എൻഡ് ഉണ്ട്. ഇതിൻ്റെ എൻഡിങ് എൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു സ്ക്വയർ സ്ട്രക്ചർ കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ സ്ക്വയർ ഫയൽ എന്ന് പറഞ്ഞ പേര്. അതായത് അതിൻ്റെ ഷേപ്പ് തന്നെയാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലും നമ്മുടെ ഫ്ലാറ്റ് ഫയലിനേതുപോലെ തന്നെ സ്ലാൻഡിങ് ആയിട്ടുള്ള ടീത്ത് കാണാൻ കഴിയും. അടുത്ത് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് ഫയൽസിലോട്ടാണ്. റൗണ്ട് ഫയൽസിലേക്കാണ് ഇനി അടുത്ത് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൗണ്ട് ഫയലിൻ്റെ ചിത്രം, അതായത് ഫിഗർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് റൗണ്ട് ഫയലിൻ്റെ. ഇപ്പോൾ റൗണ്ട് ഫയൽസ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കുലർ ഹോൾസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് റൗണ്ട് ഫയൽസ് മെയിനായിട്ട് കൊടുത്തിരിക്കുക. സാധാരണഗതിയിൽ നമ്മൾ ബോൾട്ടുകളൊക്കെ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യുന്നതിനും മറ്റും നമുക്ക് സർക്കുലർ ആയിട്ടുള്ള ഹോൾസ് കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സമയങ്ങളിലാണ് മെയിനായിട്ട് ഇത്തരത്തിലുള്ള റൗണ്ട് ഫയൽസുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ട് ഫയൽസ് യൂസ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് വളരെ കൃത്യമായിട്ടും റൗണ്ടായിട്ടുള്ള ഹോൾസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോൾട്ട് കറക്റ്റായിട്ട് അവിടെ ഫിക്സ് ചെയ്യും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഫിഗറിൽ കാണപ്പെടുന്ന റൗണ്ട് ഫയല് സ്റ്റാർട്ടിംഗ് എൻഡും എൻഡിങ് എൻഡും ഒരേ കണക്കിന് അല്ലെങ്കിൽ ഒരേ വീതിയിലും നീളത്തിലും ഉള്ള ഒരു ഫയലാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ചിലതിൽ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്തോറും വീതി കൂടിയ ടൈപ്പിലുള്ള ഫയൽസ് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള ഫയൽസുകളെല്ലാം തന്നെ നമ്മുടെ ആ ഒരു ഹോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സർക്കുലർ ഹോൾസ് എൻലാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത് നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് റൗണ്ട് ഫയൽസ് എന്ന് പറഞ്ഞ ഒരു ഗണത്തിലേക്കാണ് അടുത്ത് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഹാഫ് റൗണ്ട് ഫയൽസിൻ്റെ ചിത്രം. ഹാഫ് റൗണ്ട് ഫയൽ എന്ന പേര് കിട്ടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ട്രക്ചർ തന്നെയാണ്. അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്ന ഫയൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹാഫ് റൗണ്ട് ഫയൽ എന്ന് പറയുന്നത്. അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്ന ഫയൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹാഫ് റൗണ്ട് ഫയൽസ് എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് ലാർജ് കോൺകേവ്
റേഡിയേസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കോൺകേവ് റേഡിയേസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില കർവുകൾ ക്രിയേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ചില കർവുകൾക്ക് നമ്മുടെ വർക്ക് പീസുകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഡാമേജ് പരിഹരിക്കുക എന്നീ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഹാഫ് റൗണ്ട് ഫയൽസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത് നേരെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാങ്കുലർ ഫയൽസിലേക്കാണ് നേരായിട്ട് പോകുന്നത്. അപ്പോൾ ട്രയാങ്കുലർ ഫയലിന് എന്തുകൊണ്ടാണ് ആ പേര് കിട്ടിയെന്ന് എല്ലാവർക്കും അറിയാം. ട്രയാങ്കുലർ ഷേപ്പ് കാണപ്പെടുന്നത് കൊണ്ടാണ് ട്രയാങ്കുലർ ഫയൽസിന് ആ പേര് നമുക്ക് കിട്ടാൻ കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഫയൽസുകളെല്ലാം തന്നെ ട്രയാങ്കുലർ ഫയൽസ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംഗിൾസും കോർണേഴ്സും ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ചോദിക്കും ഏത് തരത്തിലുള്ള ആംഗിൾസ്, അതായത് 90 ഡിഗ്രിയെക്കാളും കുറഞ്ഞ കോർണേഴ്സും ആംഗിൾസും ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫയൽസിനെയാണ് എന്ന് പറയുന്നത് ട്രയാങ്കുലർ ഫയൽസ് എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഫയൽസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽ നമുക്ക് പറയാനായിട്ട് ഉള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഹാൻഡിൽസിനെ കുറിച്ചാണ്. അപ്പോൾ ഹാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് ഹോളുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ഹാൻഡ് പവർ കൊണ്ട് ഹോളുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ചെറിയ സിമ്പിൾ മെഷീനാണ് എന്ന് പറയുന്ന ഹാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫിഗർ നമുക്കിവിടെ കാണാം. ഹാൻഡിലിൻ്റെ മെയിൻ പാർട്സുകളാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊരു മെയിൻ ഹാൻഡിലുണ്ട്. മെയിൻ ഹാൻഡിൽ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ടൂൾ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിൻ ഹാൻഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്രെയിമുണ്ട്. ഈ ഫ്രെയിം എന്ന് പറഞ്ഞ ഈ സ്ട്രക്ചർ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻറ്റയർ സിസ്റ്റം, അതായത് ഈ മൊത്തവും മെഷീനും ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്നത് ഏതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രെയിമിൽ തന്നെയാണ്. പിന്നെ ഒരു സൈഡ് ഹാൻഡിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് ഹാൻഡിൽ നമ്മൾ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സ്റ്റെബിലിറ്റി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സൈഡ് ഹാൻഡിൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ടേണിംഗ് ഹാൻഡിലുണ്ട്. ടേണിംഗ് ഹാൻഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഒരു ഡ്രൈവ് വീൽ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റമായിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ടേണിംഗ് ഹാൻഡിൽ കറക്കുന്നതിനനുസരിച്ച് ഡ്രൈവ് വീല് റൊട്ടേറ്റ് ആവും. ഡ്രൈവ് വീല് റൊട്ടേറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മളെ പിനിയൺ എന്ന് പറഞ്ഞ ഈ പോർഷനും അതുപോലെ തന്നെ ഐഡിയൽ ഗിയർ എന്ന് പറഞ്ഞ പോർഷനും റൊട്ടേറ്റ് ചെയ്യും. ഈ രണ്ട് പോർഷനും നമ്മളെ ചക്ക് എന്ന് പറഞ്ഞ സ്ട്രക്ചറുമായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചക്കിലാണ് നമ്മുടെ ഡ്രിൽ ബിറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഡ്രിൽ ബിറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നു. ഡ്രിൽ ബിറ്റ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഹോൾസുകൾ ക്രിയേറ്റ് ചെയ്യും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സിമ്പിൾ ഹോൾസുകൾ ക്രിയേറ്റ് ചെയ്യുക, അതായത് മെയിനായിട്ട് വുഡൻ പീസുകളിൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ തിന്നായിട്ടുള്ള മെറ്റൽ ഷീറ്റുകളിൽ എന്നിവയിലൊക്കെ ഹോൾ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത്തരത്തിലുള്ള ഹാൻഡ് ഡ്രില്ലുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രില്ലുകൾ തന്നെ ഡ്രിൽ ബിറ്റുകൾ തന്നെ ഓരോ ഏതൊക്കെ മെറ്റീരിയലിലാണ് നമ്മൾ ഹോൾ ചെയ്യുന്നത് എന്ന പർപ്പസ് അനുസരിച്ച് പല വെറൈറ്റീസിലുള്ള ഡ്രിൽ ബിറ്റുകളുണ്ട്. കാഠിന്യമുള്ള വസ്തുക്കളിലാണ് ഹോളുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ അത്തരത്തിൽ കട്ടി കൂടിയ ഡ്രിൽ ബിറ്റുകളാണ് സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഡ്രിൽ ചക്ക് എന്ന് പറഞ്ഞ ഒരു പോർഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഡ്രിൽ ചക്ക്. അപ്പോൾ ഡ്രിൽ ചക്ക് നമ്മൾ മെയിനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിൽ ബിറ്റ് ടൈറ്റ് ചെയ്യുകയും ലൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഈ ഡ്രിൽ ചക്കിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ഹാൻഡ് ഡ്രില്ലിനെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി അടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് പോകുന്നത് പഞ്ചസ് എന്ന് പറഞ്ഞ സ്ട്രക്ചറിലേക്കാണ്. അപ്പോൾ ഇതാണ് ഒരു പഞ്ചിൻ്റെ ഫിഗർ. മെയിനായിട്ട് പഞ്ചുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കിംഗ് പർപ്പസസ് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, രണ്ട് പഞ്ചുകളാണ് നമുക്ക് മെയിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഡോട്ട് പഞ്ചും അതുപോലെ തന്നെ ഒരു സെൻറ്റർ പഞ്ച്. രണ്ട് പഞ്ചുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരു ഡോട്ട് പഞ്ച് അതുപോലെ തന്നെ ഒരു സെൻറ്റർ പഞ്ച്. അപ്പോൾ ഈ സെൻറ്റർ പഞ്ച് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൽഡ് സ്റ്റീൽ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചാണ് സെൻറ്റർ പഞ്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, മെയിനായിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഒരു ബോൾ പീൻ ഹാമറോ അതുപോലെ തന്നെ ഹാമേഴ്സോ ഉപയോഗിച്ച് ഹിറ്റ് ചെയ്യും. ഇത് മെയിനായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള സെൻറ്റർ പഞ്ചുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രില്ലർ ഉപയോഗിച്ച് നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ഏതൊരു വർക്ക് ഷീറ്റിലായിരുന്നാലും അതിൽ ഏത് ഭാഗത്താണ് നമുക്ക് ഡ്രില്ല് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആ ഭാഗം കൃത്യമായി സെൻറ്റർ ചേർത്ത് ഡോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സെൻറ്റർ പഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സെൻറ്റർ പഞ്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോപ്പറായിട്ട് ഒരു മാർക്കിംഗ് നമ്മൾ കിട്ടുകയും ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഡ്രില്ലർ ഉപയോഗിച്ച് ഹോൾ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നു.
ഓക്കെ, ഇങ്ങനെ അഥവാ ചെയ്തില്ല എങ്കിൽ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രില്ലർ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഏത് ഡ്രില്ലർ ആയിരുന്നാലും, ഹാൻഡ് ഡ്രിൽ ആയിരുന്നാലും അതുപോലെ തന്നെ പവർ ഡ്രിൽ ആയിരുന്നാലും നമ്മൾ എപ്പോഴും 90 ഡിഗ്രിയിൽ വേണം ഡ്രില്ലർ നമ്മൾ ഹോൾഡ് ചെയ്യാനാണ്. 90 ഡിഗ്രിയിൽ 90 ഡിഗ്രിയിൽ ഏത് പോർഷനിലാണോ നമുക്ക് ഡ്രിൽ ചെയ്യേണ്ടത് അവിടെ 90 ഡിഗ്രിയിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഡ്രിൽ ചെയ്യാൻ. അല്ലെങ്കിൽ ഡ്രില്ലർ ചിലപ്പോൾ സ്ലിപ്പ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഒരു സെൻറ്റർ പഞ്ച് ഉപയോഗിച്ച് ഒരു മാർക്ക് അവിടെ കൊടുത്തില്ല എങ്കിൽ എന്ത് ചെയ്യുന്നു, അവിടെ ചിലപ്പോൾ മാർക്ക് മാറി നമ്മൾ ഹോൾ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനാണ് ആക്യുറേറ്റ് ആയിട്ട് സെൻറ്റർ പഞ്ച് ഉപയോഗിച്ച് ഒരു മാർക്കിങ് നമ്മൾ അവിടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇംപ്രഷൻ നമ്മൾ അതവിടെ കൊടുക്കുന്നത് മെയിനായിട്ട്. ഇനി അടുത്ത് നേരെ പോകുന്നത് ഡോട്ട് പഞ്ചിലേക്കാണ്. ബട്ട് സെൻറ്റർ പഞ്ചിനെയും ഡോട്ട് പഞ്ച് ഏകദേശം ഒരേ രീതിയിലുള്ള പഞ്ചുകൾ തന്നെയാണ്. പക്ഷേ സെൻറ്റർ പഞ്ചിൻ്റെ തിക്നെസ് കൂടുതലാണ്, ഡോട്ട് പഞ്ചിൻ്റെ തിക്നെസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഡോട്ട് പഞ്ചിന് സെൻറ്റർ പഞ്ചിനെ കാട്ടി ആക്യുറസി വളരെയധികം കൂടുതലാണ്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോട്ട് പഞ്ചിൻ്റെ മാർക്ക് ചെയ്യുന്ന എഡ്ജ്, മാർക്ക് ചെയ്യുന്ന ആ പോയിന്റ് വളരെ ഷാർപ്പാണ് സെൻറ്റർ പഞ്ചിനെ കാട്ടി. അതുകൊണ്ട് അതിൻ്റെ ആക്യുറസി വളരെയധികം കൂടുതലാണ്. ഓക്കെ, വളരെ ആക്യുറേറ്റ് ആയിട്ട് പോയിന്റുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് സെൻറ്റർ പഞ്ചിനെ കാട്ടിയും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഡോട്ട് പഞ്ചുകളാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ബോൾ പീൻ ഹാമേഴ്സ് ഉപയോഗിച്ചാണ് സാധാരണ സെൻറ്റർ പഞ്ചുകൾക്ക് മാർക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്കിന്ന് പഠിക്കേണ്ട ടോപ്പിക്കുകൾ. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞത് ഏതാണ്? ഫയൽസ് ആണ് ആദ്യമായിട്ട് പറഞ്ഞ ടോപ്പിക്ക്. ഫയൽസ് നമ്മൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്ലസ് ആയിട്ട്, അതായത് ഒരു മെറ്റൽ എടുത്തു കഴിഞ്ഞാൽ, ഒരു മെറ്റൽ പീസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ പ്രൊജക്ഷൻസ് ഇഷ്ടംപോലെ നമുക്ക് കാണാൻ കഴിയും. പ്രൊജക്ഷൻസ് ചില പ്രിഷർ എന്നൊക്കെ നമ്മൾ പറയും മലയാളത്തിൽ. അത്തരത്തിലുള്ള പ്രൊജക്ഷൻസിനെ റിമൂവ് ചെയ്ത് ഫ്ലാറ്റ് ആണെങ്കിൽ ഫ്ലാറ്റ് ആക്കി എടുക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് അനുസരണം ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളാണ് ഏതെന്ന് പറയുന്നത് ഫയൽസ് എന്ന് പറയുന്നത്. ഫയൽസ് നമ്മൾ സാധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഹൈ ഗ്രേഡ് സ്റ്റീൽ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഫയൽസ് നിർമ്മിച്ചിരിക്കുന്നത്. ഫയൽസ് തന്നെ 5 വെറൈറ്റീസിലുള്ള ഫയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ഫയലാണ്, രണ്ടാമത് സ്ക്വയർ ഫയല്, മൂന്നാമത്തെ റൗണ്ട് ഫയല്, നാലാമത്തത് ഹാഫ് റൗണ്ട് ഫയല്, അഞ്ചാമത്തത് ട്രയാങ്കുലർ ഫയൽ എന്ന് പറഞ്ഞ പേരിൽ. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പിൻ്റെ ബേസിലാണ് മെയിനായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതിൽ ഫ്ലാറ്റ് ഫയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫയലുകളാണ് ഫ്ലാറ്റ് ഫയല്. ഇത് വളരെ ഫ്ലാറ്റായിട്ടായിരിക്കും കാണപ്പെടുന്നത്. ഇതിൽ സ്ലാൻഡിങ് ആയിട്ട് ടീത്തുകൾ കാണപ്പെടുന്നു. ഈ ടീത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഷേപ്പിംഗ് ഒക്കെ തന്നെ നടത്തുന്നത്. ഇനി നേരെ നമ്മൾ പോകുന്നത് സ്ക്വയർ ഫയൽസിലേക്കാണ്. സ്ക്വയറിൻ്റെ കോർണറുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സ്ക്വയർ ഫയൽസ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പിന്നെ അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ സ്ക്വയറും അതുപോലെ തന്നെ ട്രയാങ്കുലറും ആയിട്ടുള്ള ഓപ്പണിങ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ഏത് യൂസ് ചെയ്യും? സ്ക്വയർ ഫയൽസ് യൂസ് ചെയ്യും. ഇനി അടുത്ത് നേരെ നമ്മൾ പോകുന്നത് റൗണ്ട് ഫയൽസ് ആണ്. റൗണ്ട് ഹോളുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ നട്ടും ബോൾട്ടുകളൊക്കെ തന്നെ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ ആവശ്യമായ റൗണ്ട് ഹോൾസുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിനെ എൻലാർജ് ചെയ്യുക എന്നീ പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഏത് യൂസ് ചെയ്യുന്നത്? റൗണ്ട് ഫയൽസ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സ്ട്രക്ചർ ഏതാണ്? റൗണ്ട് രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചർ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എന്തെന്ന് പറയുന്നത്? ഒരു റൗണ്ട് ഫയൽ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്നത്. ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് റൗണ്ട് ഫയലാണ്. ഹാഫ് റൗണ്ട് ഫയൽ എന്ന് പറഞ്ഞാൽ അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്ന ഫയലുകൾ. അപ്പോൾ ഈ ഫയലുകൾ മെയിനായിട്ട് കോൺകേവ് റേഡിയേസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഹാഫ് റൗണ്ട് ഫയൽസുകൾ നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്റേണൽ കോർണേഴ്സ്, അതുപോലെ തന്നെ എന്തെങ്കിലും കോർണേഴ്സിലേക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കോർണേഴ്സുകളിൽ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് എടുക്കും? ഹാഫ് റൗണ്ട് ഫയൽസുകൾ ഉപയോഗിക്കും. അതിനുശേഷം നമ്മൾ പഠിച്ചതാണ് ട്രയാങ്കുലർ ഫയൽസ്. ട്രയാങ്കുലർ ഫയൽസിൻ്റെ ആകൃതി നിങ്ങൾക്ക് അറിയാം. ട്രയാങ്കുലർ ഷേപ്പിലുള്ള ആകൃതിയാണ് ട്രയാങ്കുലർ ഫയൽസിനുള്ളത്. അപ്പോൾ ഇത് മെയിനായിട്ട് ട്രയാങ്കുലർ ഫയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ഡിഗ്രിയെക്കാട്ടിയും കുറവുള്ള കോർണേഴ്സും ആംഗിൾസും ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ട്രയാങ്കുലർ ഫയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമ്മൾ നേരെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് ഡ്രിൽസിലേക്കാണ്. ഹാൻഡ് ഡ്രിൽസ് മെയിനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞു ഹാൻഡ് ഡ്രിൽസ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വുഡൻ പീസുകളിലും അതുപോലെ തന്നെ തിന്നായിട്ടുള്ള മെറ്റൽ പീസുകളിലും ഒക്കെ ഹോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഹാൻഡ് ഡ്രില്ല് യൂസ് ചെയ്യുന്നത്. അതിൽ മെയിൻ ഹാൻഡിലുണ്ട്. അത് മെയിൻ ഹാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൂള് ഹോൾഡ് ചെയ്യാനാണ്. അതുപോലെ തന്നെ ഫ്രെയിം എന്ന് പറഞ്ഞൊരു സ്ട്രക്ചറുണ്ട്.
അതായത് നമ്മൾ ഡ്രിൽ ബിറ്റിൻ്റെ മൊത്തം സംഭവങ്ങൾ ഒന്നിച്ച് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഫ്രെയിം നമ്മൾ അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് ഹാൻഡിൽ നിങ്ങൾക്ക് അവിടെ കാണാം. എക്സ്ട്രാ സ്റ്റെബിലിറ്റി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് സൈഡ് ഹാൻഡിൽ നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടേണിംഗ് ഹാൻഡിലുണ്ട്. ഈ ടേണിംഗ് ഹാൻഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സൈഡ് ഹാൻഡിൽ എന്ന് പറഞ്ഞ സൈഡ് ഹാൻഡിലല്ല, ടേണിംഗ് ഹാൻഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഡ്രൈവ് വീലിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ടേണിംഗ് ഹാൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഡ്രൈവ് വീൽ റൊട്ടേറ്റ് ചെയ്യുന്നു. ഡ്രൈവ് വീല് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന 2 ഗിയർ സിസ്റ്റമായിട്ടാണ്. ഒന്നിൻ്റെ പേര് പിനിയൺ ആണ്, രണ്ടാമത്തേൻ്റെ പേര് ഐഡിയൽ ഗിയർ ആണ്. അപ്പോൾ ഡ്രൈവ് വീൽ തിരിയുന്നതിനനുസരിച്ച് ഈ 2 ഗിയർ സിസ്റ്റവും തിരിയുന്നു. ഈ 2 ഗിയർ സിസ്റ്റവും നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് അടുത്ത ചക്ക് എന്ന് പറഞ്ഞ ഡിവൈസുമായിട്ടാണ്. ഈ ചക്കിലാണ് നമ്മൾ ഡ്രിൽ ബിറ്റ്, അതായത് ഡ്രിൽ ബിറ്റാണ് ഹോള് ചെയ്യുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂള്. ആ ടൂള് കണക്ട് ചെയ്തിരിക്കുന്ന ചക്കിലാണ്. അങ്ങനെ ചക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഡ്രിൽ ബിറ്റ് റൊട്ടേറ്റ് ആവുന്നു. അങ്ങനെ ഈസി ആയിട്ട് എന്ത് ചെയ്യുന്നു, നമുക്ക് ഹോൾസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രോപ്പർട്ടികൾ ഹോൾ ചെയ്യുമ്പോഴും അതിനനുയോജ്യമായിട്ടുള്ള ഡ്രിൽ ബിറ്റുകൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. കോൺക്രീറ്റ് ആണെങ്കിൽ അതിന് പ്രത്യേകം, മെറ്റൽ പീസുകളാണെങ്കിൽ അതിന് പ്രത്യേകം ഡ്രിൽ ബിറ്റുകൾ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ വുഡൻ പീസുകളാണെങ്കിൽ അതിന് പ്രത്യേകം ഡ്രിൽ ബിറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഹാൻഡ് ഡ്രിൽസിനെ കുറിച്ച് മെയിനായിട്ട് പറഞ്ഞത്. അടുത്ത് നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസിനെ കുറിച്ചാണ്. വളരെ ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ പഞ്ച് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പഞ്ചുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കിംഗ് പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ പഞ്ചുകൾ യൂസ് ചെയ്യുന്നത്. 2 പഞ്ചുകളാണ് സാധാരണയായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സെൻറ്റർ പഞ്ചും അതുപോലെ തന്നെ ഡോട്ട് പഞ്ചും. അതിൽ സെൻറ്റർ പഞ്ച് നിർമ്മിച്ചിരിക്കുന്നത് മൈൽഡ് സ്റ്റീൽ ഉപയോഗിച്ചാണ് സെൻറ്റർ പഞ്ചുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സെൻറ്റർ പഞ്ചിൻ്റെ തിക്നെസ് ശകലം കൂടുതലാണ് ഡോട്ട് പഞ്ചിനെ അപേക്ഷിച്ച്. മെയിനായിട്ട് സെൻറ്റർ പഞ്ചുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററുകൾ മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സെൻറ്റർ പഞ്ച് യൂസ് ചെയ്യുന്നത്. അല്ലാതെ സെൻറ്ററുകൾ മാർക്ക് ചെയ്തില്ല എങ്കിൽ നമ്മുടെ ചിലപ്പോൾ ആ പോർഷൻ മാറി ഡ്രില്ലാവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. സെൻറ്റർ പഞ്ചിനെക്കാട്ടിയും ആക്യുറസി കൂടിയ പഞ്ചാണ് ഡോട്ട് പഞ്ച്. അതിനുള്ള മെയിൻ കാരണം അത് തിന്നാണ്. അതുപോലെ തന്നെ അതിൻ്റെ മാർക്കിംഗ് ചെയ്യുന്ന പോയിന്റ് സെൻറ്റർ പഞ്ചിനെക്കാട്ടിയും വളരെ ഷാർപ്പായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആക്യുറസി ഇത്തരത്തിലുള്ള ഡോട്ട് പഞ്ചുകൾക്ക് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ആക്യുറസി കൂടിയ വർക്കുകൾക്ക് നമ്മൾ ഡോട്ട് പഞ്ച് യൂസ് ചെയ്യും. ബോൾ പീൻ ഹാമറും അതുപോലെ തന്നെ മറ്റ് ഹാമേഴ്സും ഉപയോഗിച്ച് ഹിറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വർക്ക് പ്ലെയിനുകളിൽ ഈ സെൻറ്റർ പഞ്ചും ഡോട്ട് പഞ്ചും ഉപയോഗിച്ച് ഇംപ്രഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഹാൻഡ് റൂൾസ് എന്ന് പറയുന്നത്. ബാക്കി ഇനിയും ഹാൻഡ് റൂൾസ് ഉണ്ട്, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും.